ഹലോ, നോക്ക് ദ റെസിപ്പി സ്റ്റാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ സാദാ ടൈപ്പ് ചിക്കൻ ഫ്രൈ ഒക്കെ മടുത്തിരിക്കുന്ന സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ വെറൈറ്റി ചിക്കൻ ഫ്രൈ ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ ചിക്കൻ ഫ്രൈയുടെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകും മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനായും കണ്ട് ഒരു ലൈക്കും കൂടി തരാനും ഓർമ്മിപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു 850 ഗ്രാം ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ നാരങ്ങനീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം 1/2 മണിക്കൂർ ഫ്രിഡ്ജിൽ എടുത്തു വെച്ചിരുന്ന ചിക്കനാണിത്. ഇങ്ങനെ ലെമൺ ജ്യൂസ് ചേർത്ത് ഫ്രിഡ്ജിൽ 30 മിനിറ്റ് വെക്കുമ്പോൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ ചിക്കനിൽ നന്നായി പിടിച്ചു കിട്ടും. ഇനി 2 മീഡിയം സൈസ് സവാള അതായതുപോലെ ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, ഒപ്പം 3 തണ്ട് വേപ്പിലയും. ഇനി ഈ ചിക്കൻ ഫ്രൈയിലേക്കുള്ള മസാല തയ്യാറാക്കാനായി ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 2 കഷ്ണം കറുവപ്പട്ട, 3 ഗ്രാമ്പൂ, 1/2 ടീസ്പൂൺ നല്ല ജീരകം അല്ലെങ്കിൽ ക്യുമിൻ സീഡ്സ്, 1 ടീസ്പൂൺ കുരുമുളക്, 5 വറ്റൽമുളക്, 1 ടീസ്പൂൺ മുളമല്ലി, 1 ടീസ്പൂൺ പെരിഞ്ചീരകം അല്ലെങ്കിൽ ഫെനൽ സീഡ്സ് എന്നിവയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും എടുത്തു വെച്ചിട്ടുണ്ട്. വറ്റൽമുളകിന്റെ എണ്ണം നിങ്ങളുടെ സ്പൈസ് ലെവലിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ നിങ്ങൾ എടുക്കുന്ന ചിക്കന്റെ അളവിനനുസരിച്ച് ഈ ചേർത്ത് കൊടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസിന്റെയും അളവ് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ മറക്കരുത്. ആദ്യം നമുക്കൊരു പാനിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ മസാല കൂട്ടുകളും ഇട്ടുകൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യാതെയാണ് വറുത്തെടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് തന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒട്ടും കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ജീരകം വളരെ പെട്ടെന്ന് റോസ്റ്റായി കിട്ടുന്ന ഒന്നാണ്. ജീരകമൊക്കെ പൊട്ടി തുടങ്ങിയാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ച് ചൂടാറുന്നവരെ ഇത് പാനിൽ തന്നെ വെച്ച് ഇടയ്ക്കിടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പാനിന്റെ ചൂടുകൊണ്ട് തന്നെ വറ്റൽമുളകും കുരുമുളകും മല്ലിയും എല്ലാം നല്ല പാകത്തിന് റോസ്റ്റായി കിട്ടും. ഇനി ഇത് നന്നായി ചൂടാറിക്കഴിഞ്ഞാൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് തരി പാകത്തിൽ പൊടിച്ചെടുക്കണം. നല്ല ഫൈൻ പൗഡർ ആക്കരുത്, എങ്കിലേ നമ്മുടെ ഫ്രൈയുടെ കറക്റ്റ് ടെക്സ്ചർ കിട്ടുള്ളൂ. ഇനി ഇതേ പാനിലേക്ക് 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നാൽ ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വേപ്പില ഫ്രൈ ചെയ്തെടുക്കാം. ദാ വേപ്പില ഇതുപോലെ ഫ്രൈ ആയാൽ ഇനി അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ചിക്കനിലും ഇപ്പോൾ സവാളയിലും കൂടി ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇടയ്ക്കിടെ നന്നായി മിക്സ് ചെയ്ത് സവാള വാട്ടിയെടുക്കാം. സവാള ഈ പാകത്തിൽ വാടിക്കിട്ടിയാൽ ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നമ്മുടെ ഫ്രൈക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നുവെന്ന് മാത്രം. നിങ്ങളുടെ സ്പൈസ് ലെവലിനനുസരിച്ച് ഈ സമയത്ത് വേണമെങ്കിൽ 1 or 2 പച്ചമുളക് നടുകീറിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ചേർത്ത് കൊടുത്ത കാശ്മീരി മുളക് പൊടി 2 മിനിറ്റ് വഴറ്റി പച്ചമുളകൊക്കെ നന്നായി മാറിയാൽ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് പാൻ അടച്ചു വെച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ദാ 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ ചിക്കനിലെ നെയ്യൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ തരി പാകത്തിൽ പൊടിച്ചെടുത്ത മസാല ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് വീണ്ടും മൂടി വെച്ച് 10 മിനിറ്റ് കൂടി സ്റ്റവ് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് അവസാനമായി 1/2 നാരങ്ങ പിഴിഞ്ഞതും 1/4 ടീസ്പൂൺ ഡ്രൈ റോസ്മേരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫ്രൈയുടെ ടേസ്റ്റും മണവും എൻഹാൻസ് ചെയ്യാനാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ റോസ്മേരി ഇല്ലെങ്കിൽ 2 കൈപ്പിടി മല്ലിയില അരിഞ്ഞതായാലും ചേർത്ത് കൊടുക്കാം. ഇനി പാൻ 1 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെച്ച ശേഷം നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നോർമൽ ചിക്കൻ ഫ്രൈ പോലെയല്ല, ഇതൊരു വെറൈറ്റി ടേസ്റ്റ് ആണ്. റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുത്ത മസാലയുടെ മണമൊക്കെ ചേരുമ്പോൾ ഒരു വെറൈറ്റി സ്മെല്ലും ടേസ്റ്റും തന്നെയാണ് ഈ ചിക്കൻ ഫ്രൈക്ക്. എനിക്ക് ഉപ്പും എരിവുമൊക്കെ ഞങ്ങളുടെ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും താല്പര്യത്തിനനുസരിച്ച് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ വെറൈറ്റി ചിക്കൻ ഫ്രൈ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളും സജഷൻസും കമൻറ്റായി അറിയിക്കാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ, ടേക്ക് കെയർ, സ്റ്റേ ഹെൽത്തി ആൻഡ് ബി ഹാപ്പി. താങ്ക് യു.